എല്ലാവർക്കും നമസ്കാരം. മുണ്ടുരാൻ വൈബ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹിയിലാണ്. ഏകദേശം ഒരു 6-7 ദിവസം അല്ലേ, 6-7 ദിവസം റെസ്റ്റിലായിരുന്നു. എങ്ങോട്ടും പോയില്ല കാര്യമായിട്ട്. 6-7 ദിവസത്തിന് ശേഷം വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഡൽഹിയിൽ നിന്ന് ഹരിയാന പഞ്ചാബ് ബോർഡറിലേക്കാണ് പോണത്. അംബാല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. പ്രേമനും നമ്മുടെ വരുണും ഉണ്ട്. വരുൺ നമ്മുടെ കൂടെ അന്ന് യാത്രയിലുണ്ടായി. പക്ഷെ വരുൺ അന്ന് വീട്ടിലേക്ക് വേഗം പോയതുകൊണ്ട് അന്ന് പരിചയപ്പെടാൻ പറ്റില്ല. വരുൺ, ക്യാൻ യു ഇൻട്രൊഡ്യൂസ് യുവർസെൽഫ്? Yeah, I'm Varun Bhagat and I'm actually from Punjab, but brought up in Delhi only. So, yeah, whoever is coming from Kerala, I'm ready to help. Conditions apply. ഓക്കെ, അപ്പോൾ പുള്ളി പഞ്ചാബിയാണ് കേട്ടോ. പഞ്ചാബിയാണ്, പക്ഷേ ഡൽഹിയിൽ സെറ്റിൽ ആയിരിക്കുന്നതാണ്. നല്ല മനുഷ്യനാണ്. ഒരുപാട് ഹെൽപ്പ് ചെയ്തു പുള്ളി. വലിയൊരു മനസ്സിന് ഉടമയാണ് അല്ലേ. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നതല്ലേ പ്രേമ? പ്രേമം തെളിവാണ് അതിന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് വിടുകയാണ്. നേരെ ഹരിയാന പഞ്ചാബ് ബോർഡറിൽ അംബാലയിലേക്കാണ് പോകുന്നത്. ഇന്ന് സ്റ്റേ അവിടെ ഇരിക്കും. ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ ചെന്നിട്ട് വേണം നോക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അധികം സംസാരിക്കുന്നില്ല, പോവാണ്. വഴിയിലുള്ള നല്ല സുന്ദരമായിട്ടുള്ള യാത്രകളുടെ വിശേഷങ്ങൾ കണ്ട് പയ്യെ പോവാം. അപ്പോൾ പ്രേമ പോയിക്കോട്ടെ. പ്രേമന് ഭയങ്കര സങ്കടം. പ്രേമന് മാത്രമല്ല കേട്ടോ, എനിക്ക് സത്യം കേട്ടോ, ആത്മാർത്ഥമായിട്ട് പറയുന്നുണ്ട്. കാരണം 6-7 ദിവസം നമ്മളെ പൊന്നുപോലെ, ശരിക്കും സ്വന്തം അനിയനെ പോലെ അല്ലെങ്കിൽ സ്വന്തം മകനെ പോലെ പണിയെടുപ്പിച്ചിട്ടുള്ളതാണ്. ഇല്ല നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടോ. എനിക്ക് ഒരുപാട് നന്ദി കടപ്പാടുണ്ട് ഈ യാത്രയിൽ എനിക്ക് പ്രേമനോട്. കാരണം ഒരുപാട് തളർന്നാണ് കുറേ ദിവസങ്ങൾ, ഒരു 2-3 ദിവസം വളരെയധികം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായി. ബാത്റൂമിൽ കയറിയപ്പോൾ തലകറങ്ങിയിട്ടുണ്ടായി. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ. ഇതൊന്നും സത്യം പറഞ്ഞാൽ വീട്ടിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, അവരെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെ നല്ല രീതിയിൽ കെയർ ചെയ്ത ഒരുപാട് മാനസികപരമായിട്ട് ശാരീരികമായിട്ട് നമ്മളെ സഹായിച്ച ഒരു വ്യക്തിയാണ് പുള്ളി. ഒരിക്കലും മറക്കില്ല പ്രേമ. പോയിക്കോട്ടെ. താങ്ക് യു സോ മച്ച്. ഓക്കെ, പോയിക്കോട്ടെ എന്നാ. അപ്പോൾ Munduraan vibes-ന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. Please subscribe and like and share to your friends. താങ്ക് യു. അപ്പോൾ പോയിക്കോട്ടെ എന്നാ. അപ്പോൾ ശരി, കാണാം. അപ്പോൾ നമ്മൾ പ്രേമൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മെയിൻ റോഡിലേക്ക് കിടക്കുകയാണ്. ലെഫ്റ്റ് തിരിയുമ്പോൾ തന്നെ മുന്നത്തെ വീഡിയോയിൽ കണ്ടല്ലോ, ഇവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. മയൂർ വിഹാർ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് വഴിയിലുള്ള യാത്രകൾ കണ്ട് പയ്യെ പോവാം കേട്ടോ. ഇന്നിപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതിയാണ്. വഴിയിൽ ഉടനീളം സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കടന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഡൽഹിയിലും ഈ വണ്ടി ഒരുപാടുണ്ട് കേട്ടോ. ഇലക്ട്രിക്കും അതുപോലെ തന്നെ ഇന്ധനത്തിൽ ഓടുന്ന വണ്ടികൾ ഒരുപാടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് ഇത് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വണ്ടി എടുത്തപ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. കാരണം ഇത്രയും ദിവസം നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാതെ റൂമിൽ തന്നെ ഇരുന്നിട്ടേ ഭയങ്കര ഒരു സഫക്കേഷനായിരുന്നു. ഇപ്പോൾ വണ്ടി എടുത്തൊന്ന് ഓടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്. ഓഗസ്റ്റ് 15-ൻ്റെ ഭാഗമായിട്ട് കുറേ വണ്ടികളിൽ ഫ്ലാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഗസ്റ്റ് 15 ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു റോഡൊക്കെ നല്ല ക്ലിയർ ആട്ടോ. റോഡൊന്നും വലിയ ട്രാഫിക് ഇല്ല. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ് ഡൽഹിയിലെ റോഡുകളിൽ കേട്ടോ. നമ്മുടെ ഇടതുവശത്ത് കാണുന്ന ഇതാണ് കേട്ടോ അക്ഷർധാം ടെമ്പിൾ. നിങ്ങൾക്കറിയാലോ, അക്ഷർധാം ടെമ്പിളിൻ്റെ ഉള്ളിൽ നമുക്ക് ഷൂട്ടിങ് ചെയ്യാൻ പറ്റാത്തതുണ്ട്. മൊബൈൽ വീഡിയോഗ്രാഫി ഒന്നും പറ്റാത്തതിൻ്റെ പേരിലാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാതെ ഇരുന്നത് കേട്ടോ. ശരിക്കും അതിൻ്റെ ഉള്ളിൽ പോകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഡൽഹി റോഡിൽ കൂടെ ഒട്ടകം പോകണമൊക്കെ പൊള്ളണ വെയിലാട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മൾ ജാക്കറ്റിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ശരിക്കും പറയുന്നത് ഉള്ളിൽ പുഴുങ്ങുന്ന അവസ്ഥയാണ് കേട്ടോ. ഇത്രയും ചൂട് നമ്മുടെ യാത്രയിൽ ഇത് ആദ്യമാണ്. ഡൽഹിയിലെ ഔട്ടറിലൂടെ കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട മെയിൻ ഹൈവേ എന്നൊക്കെ നമ്മൾ എക്സിറ്റായി. ഇപ്പോൾ ചെറിയ ഔട്ടറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പിന്നെ ഓഗസ്റ്റ് 15-മായി ബന്ധപ്പെട്ട് പട്ടം പറത്തുന്ന വലിയൊരു ആഘോഷം ഇവിടെ ഉണ്ട് കേട്ടോ. ഡൽഹിയെ സംബന്ധിച്ചുണ്ട്. അത് ഓഗസ്റ്റ് 15 എത്തുന്നതിന് മുമ്പായിട്ടുള്ള ദിവസങ്ങളിലാണ് പ്രധാനമായിട്ടും. പക്ഷേ ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് പട്ടം പറത്തുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വിശ്വാസം ഡൽഹിയിലുണ്ട് കേട്ടോ. നമ്മൾ പല സ്ഥലത്തും കണ്ടു പിള്ളേർ നിന്ന് പട്ടം പറപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ച ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു കേട്ടോ. ഡൽഹിയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇലക്ട്രിക്കിൽ ഓടുന്ന ബസ്സാണ് കേട്ടോ.
ഇതുണ്ടോ വീടുകൾ നോക്കിയേ, ചെറിയ ചേരികൾ പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഒരു വീടും തേച്ചിട്ടില്ല, എല്ലാം ഒരേപോലെ ഇരിക്കുന്ന വീടുകൾ. മുകളിൽ കാണാം ഒരുപാട് പട്ടങ്ങൾ പറക്കുന്നതാണ് കേട്ടോ. ഫോണിൽ കൂടെ എങ്ങനെയാണ്, ക്യാമറയിൽ കൂടെ എങ്ങനെയാണ് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. പക്ഷെ വീടുകളുടെ മുകളിൽ നിൽക്കുന്ന ആ പയ്യന്മാർ മുഴുവൻ പട്ടം പറപ്പിക്കുന്നതാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം ഇവിടെ ഇത് വളരെ സർവ്വസാധാരണമാണ് കേട്ടോ. ഓഗസ്റ്റ് 15 വരെയുള്ള ദിവസങ്ങളിൽ, ഒറ്റപ്പെട്ട ദിവസങ്ങളിലായിട്ട് പലവരും പറപ്പിക്കുമെങ്കിലും ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് ഇന്ത്യൻ പതാകയുടെ ഡിസൈനിലുള്ള പട്ടം ഒരുമിച്ച് നിന്ന് പറപ്പിക്കൽ ഇവിടുത്തെ വലിയൊരു ആഘോഷമാണ് കേട്ടോ. നമ്മൾ ദില്ലി ഔട്ടറിനോട് വിട പറയാം കേട്ടോ. അതായത് ഇവിടെ നമുക്ക് ബോർഡ് കാണാം, വെൽക്കം ടു ഗസിയാബാദ്, ഉത്തർപ്രദേശ്, UP സ്റ്റേറ്റിലേക്കാണ് നമ്മളിപ്പോൾ കടന്നേക്കുന്നത്. അതായത് നമ്മുടെ യാത്രയിലെ 9ാമത്തെ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിലേക്കാണ് നമ്മൾ കടന്നേക്കുന്നത് കേട്ടോ. മരങ്ങൾ വെക്കണ നോക്കിയേ, വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച കേട്ടോ. വീടിൻ്റെ മുകളിലായിട്ട് ഇന്ത്യൻ പതാക നാട്ടിയേക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരുപാട് പട്ടങ്ങൾ ഇവിടെ മുകളിൽ മാനത്ത് പറക്കുന്നതാണ്. അത് ഈ പയ്യന്മാരെല്ലാം പട്ടം പറപ്പിക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ദില്ലി വളരെ ചെറുതാട്ടോ. അതായത് പ്രധാനപ്പെട്ട ഹൈവേയിലൂടെ ഒരു 10-15 കിലോമീറ്റർ യാത്ര ചെയ്ത് ഏത് ഡയറക്ഷനിലേക്ക് യാത്ര ചെയ്താലും നമുക്ക് ബോർഡറുകൾ എത്തും കേട്ടോ. നോയിഡ, ഹരിയാന, അതുപോലെ തന്നെ UP എന്നുള്ള ബോർഡറുകൾ നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അധികം വലുതല്ല ദില്ലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ UP തന്നെ ബൈ UPന്ന് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. 98 രൂപ 82 പൈസയാണ് കേട്ടോ. 520 രൂപക്കാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്രയിൽ 9ാമത്തെ സംസ്ഥാനത്ത് നിന്നാണ് നമ്മളിപ്പോൾ പെട്രോൾ അടിച്ചത്. UP നിന്നാണ് അടിച്ചത്. 98 രൂപയാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ് വരുന്നത്. 98 ചില്ലാനമാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. UPയിലൊക്കെ കുറവാട്ടോ പെട്രോളിന് റേറ്റ് വരുന്നത്. അപ്പോൾ UPയിലെ റോഡുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ റോഡുകളാണ്, അത്ര നല്ല റോഡുകളല്ല, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ UP കയറിയതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നല്ല റോഡുകൾ ഇനി വരാനുണ്ടാവും. UPയിലെ റോഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. UPയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ആ കാണുന്നത് നമ്മുടെ മുമ്പിൽ പോകുന്നത് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം വന്നതിന് ശേഷം ഇതുപോലെ ഒരു നല്ല റോഡിലേക്ക് നമുക്ക് എൻട്രി കിട്ടി. ഇത് വലിയ കുഴപ്പമില്ല, നല്ല റോഡാണ് കേട്ടോ. അതിനാണ് കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത റോഡുകളിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ അവസ്ഥ നോക്കി, UPന്ന് ഹരിയാനയിലേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥ ഉണ്ടത്. റോഡില്ല സത്യത്തിൽ, റോഡിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ പാടമാണ്, നെൽപ്പാടങ്ങളാണ് അപ്പുറം ഇപ്പുറം കേട്ടോ. നമ്മുടെ ഈ യാത്രയിലെ നമ്മൾ 3 സംസ്ഥാനത്ത് കൂടെ ഉണ്ടോ യാത്ര ചെയ്യണേ. ഡൽഹി നമ്മൾ കടന്നു, ഇപ്പോൾ UPയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാലം ഇത് അതിർത്തി പാലമാണ് കേട്ടോ. അതായത് ഹരിയാന UPനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഈ പാലം കടന്ന് നമ്മൾ അപ്പുറം എത്തിക്കഴിയുമ്പോൾ ഹരിയാനയിലേക്ക് കയറും. അങ്ങനെ ഈ യാത്രയിൽ നമ്മുടെ 3ാമത്തെ സംസ്ഥാനം താണ്ടിയുള്ള യാത്രയാണിത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരൊറ്റ യാത്രയിൽ നമ്മൾ 3 സംസ്ഥാനങ്ങൾ കവർ ചെയ്തിട്ടാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. താഴെ കോണിൻ്റെ കൃഷിയുണ്ട്, അതുപോലെ തന്നെ നെൽപ്പാടങ്ങളുണ്ട്, അതുപോലെ തന്നെ കരിമ്പിൻ്റെയും അതുപോലെ തന്നെ ചോളത്തിൻ്റെയൊക്കെ കൃഷിയാണ് കേട്ടോ. താഴെ മൊത്തം കൃഷി കേട്ടോ. അടിപൊളി, നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. റോഡിൻ്റെ എന്തോ എക്സ്റ്റൻഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റോഡെല്ലാം ഉഷാറായി കഴിയുമ്പോൾ നല്ല ഭംഗിയാവും, നല്ല വീതിയുള്ള റോഡും കാര്യങ്ങളൊക്കെ ആവും. ട്രാക്ടറൊക്കെ റോട്ടിൽ സർവ്വസാധാരണമാണ് കേട്ടോ. ട്രാക്ടർ, അതുപോലെ തന്നെ കാളവണ്ടി, ഒട്ടകത്തിൻ്റെ വണ്ടി, കുതിര വണ്ടി, ഇതെല്ലാം ഈ റോഡുകളിൽ സർവ്വസാധാരണമായിട്ട് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇത് ടാറിട്ട റോഡല്ല കേട്ടോ, ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. നമ്മുടെ HMT റോഡ് പോലെ നല്ല തിക്കായിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കുന്ന റോഡാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് പോത്തിൻ്റെ വണ്ടിയാണ്, കാളയല്ല പോത്തിനെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ പോത്തും കാളയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല സൈസാണ്, നമ്മുടെ നാട്ടിൽ കാണുന്ന ടൈപ്പൊന്നുമല്ല.
ഇവിടെ ഭയങ്കര സൈസായിട്ടുള്ള പോത്തും കാളയൊക്കെ ഉണ്ടോ. മെയിൻ റോഡിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ കിട്ടിയ ഒരു വഴിയാണ് കേട്ടോ ഇത്. ചെറിയൊരു വഴി, കൃഷി സ്ഥലങ്ങളുടെ ഇടയിൽ കൂടിയുള്ള ഒരു യാത്രയാണ് കേട്ടോ. ഒരുപാട് സ്ഥലം, അത് കണ്ണെത്താ ദൂരത്താണ് കേട്ടോ കൃഷി സ്ഥലം കിടക്കണത്, വ്യാപിച്ചു കിടക്കണത്. പലതരം കൃഷികളാണ്. ശരിക്കും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ പലതും ഉത്തരേന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. കാരണം ഒരുപാട് ഏക്കർ കണക്കിന് പാടത്താണ് കേട്ടോ ഈ കൃഷി. ഇതെല്ലാം നെൽകൃഷിയാണ് കേട്ടോ. ഒരുപാട് കൃഷികളുണ്ട് ഇവിടെ. നല്ല കളർ കേട്ടോ. ഇത് നോക്കിയേ, ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് ആ നെല്ലിനൊക്കെ. പോയി എത്തിയ ഒരു ആ റോഡ് വന്ന് കയറിയേക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. നോക്കിയേ, അപ്പുറം ഇപ്പുറം വീടുകളാണ്. ഒരൊറ്റ മനുഷ്യനില്ലാട്ടോ ഇവിടെയൊന്നും. എന്താ സംഭവം എന്നറിയില്ല. ഓഗസ്റ്റ് 15 അവധി ദിവസം ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. ഒരൊറ്റ മനുഷ്യനില്ല ഇവിടെ ഒന്നും. എന്നാൽ ഇത് മൊത്തം വീടുകളുള്ള ഒരു സ്ഥലമാണ്. ഏതൊക്കെ വഴിയാണാവോ ഈ പോണത്. അറ്റത്തേക്ക് ഒരു റോഡ് ചെന്ന് എന്തായാലും ക്ലബ് ചെയ്യുന്നുണ്ട്. ഒരു മെയിൻ റോഡ് പോലെ തോന്നുന്നുണ്ട്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണിത്. അപ്പോൾ ഹരിയാനയിലുള്ള ചെറിയ റോഡും മേലുള്ള യാത്രയുണ്ടോ ഇതൊക്കെ. ചെറിയ ഗ്രാമങ്ങളാണ്. അപ്പുറം ചിലപ്പോൾ വലിയ റോഡുകൾ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുന്നതുകൊണ്ടേ എളുപ്പ വഴിയാണല്ലോ കാണിക്കണേ. അതുകൊണ്ട് ഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെയുള്ള വഴികളാണ് ഈ കാണിക്കുന്നത്. അതിലൂടെയാണ് നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, നമുക്ക് ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമല്ലോ. ഇവിടെ മാസ്ക് ഒന്നും ഇടല്ല കേട്ടോ. ഒരു മനുഷ്യനെ ഞാൻ മാസ്ക് ഇട്ട് കണ്ടിട്ടില്ല. ഉള്ളിലേക്ക് ആയതുകൊണ്ടായിരിക്കാം, ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ഒരു മനുഷ്യനും മാസ്ക് ഇട്ടിട്ടില്ല. മാസ്ക് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, ഒന്നുമില്ല കേട്ടോ. നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണ്. ഈ പാടവും അതുപോലെ തന്നെ കൃഷിയും വയലും കാര്യങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നിഷ്കളങ്കരായിട്ടുള്ള ഗ്രാമീണരാണ്. കുറേ ഓടിയതിനു ശേഷം കുറേ വീടുകളുടെ ഇടയിൽ കൂടിയുള്ള വഴികളൊക്കെ ഉണ്ടായിട്ടോ. അതെല്ലാം ഓടിയതിനു ശേഷം ഹൈവേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് യൂട്ടേൺ അടിച്ചിട്ട് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്, ഹരിയാന സൈഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വലിയ ഡീവിയേഷൻ ഒന്നും കാണിക്കുന്നില്ല. ഹൈവേ കൂടെ തന്നെ സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. നമ്മൾ ഹൈവേ കൂടി പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. നോക്കിയേ, 2 ഫ്ലൈറ്റിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നോക്കിയേ, ഇത് ശരിക്കും ഫ്ലൈറ്റ് ആണോ അതോ അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കിയേക്കുന്നതാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കാണാൻ അതേപോലെ തന്നെ ഉണ്ട്, ഒരു വ്യത്യാസമില്ല. എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല. ഒരു ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല താനും. എന്തോ ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ സംഭവമാണ്. അടിപൊളി. ഹരിയാന റോഡിലും കണ്ടൊരു കാഴ്ച നോക്കിയേ, ട്രാക്ടർ പോസ്റ്റ് വലിച്ചുകൊണ്ട് പോകണുണ്ടോ. എൻ്റെ പൊന്നോ, റോഡ് മുഴുവൻ പാടാണ് കേട്ടോ. അത് വലിച്ചുകൊണ്ട് പോയതിൻ്റെ പാടാണ് റോഡ് മുഴുവൻ. പല ജാതി കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ നമ്മുടെ ഈ യാത്രയിൽ. നമ്മളിപ്പോൾ നാഷണൽ ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നാഷണൽ ഹൈവേൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഡീവിയേഷൻസ് ഉണ്ട് കേട്ടോ. അതായത് മേൽപ്പാലങ്ങൾ, ഹൈവേ ഉണ്ടെങ്കിലും മേൽപ്പാലങ്ങളുടെ പണി ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു 2 കിലോമീറ്റർ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് ഡീവിയേഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. അതായത് പാലം പണിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഡീവിയേഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. ഈ വഴി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒട്ടുമിക്ക പാലത്തിൻ്റെയും പണി കഴിഞ്ഞിട്ടില്ല, എല്ലാ പാലത്തിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് നമുക്ക് പോകാനായിട്ടുള്ള വഴികളുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. നല്ല സുന്ദര കാഴ്ചയാണ് കേട്ടോ ഈ ഹരിയാന ഹൈവേയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നമ്മുടെ റോഡിനോട് ചേർന്നാണ് കേട്ടോ കൃഷി സ്ഥലങ്ങൾ മൊത്തം. അതായത് കരിമ്പും അതുപോലെ തന്നെ നെല്ല്, കടുക്, അങ്ങനെയുള്ള പല പല വ്യത്യസ്തമായിട്ടുള്ള കൃഷികളാണ് ഇവിടെ മൊത്തം കേട്ടോ. കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഹരിയാനയിൽ ഒട്ടുമിക്കവരും.
ഹരിയാന സ്റ്റേറ്റ് ഹൈവേ കൂടിയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും പൈൻ മരങ്ങളാണ് കേട്ടോ. നല്ല ക്ലൈമറ്റുമാണ്, അതായത് ചൂട് തീരെ ഇല്ല, തണുപ്പ് കാറ്റാണ് കേട്ടോ അടിക്കുന്നത്. എന്നാൽ നല്ല വെയിലും ഉണ്ട്, നല്ല ക്ലൈമറ്റാണ്. എനിക്ക് തോന്നുന്നു ഈ മരങ്ങളുടെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്, നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. ഡൽഹി UP ഒക്കെ കയറിയപ്പോൾ നല്ല ചൂടായിരുന്നു. എന്താണെന്നറിയില്ല, എത്ര പെട്ടെന്ന് വന്നൊരു വ്യത്യാസം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. സൂര്യനുണ്ട്, ചൂടുണ്ട്, പക്ഷെ അത് നമുക്ക് ഒട്ടും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ പുള്ളിക്കാരൻ നമ്മുടെ കണ്ടിട്ടേ, ആ പുള്ളിക്കാരൻ നമ്മളെ വണ്ടി കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. UP കാരനാണ്. അപ്പോൾ കണ്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷം. പുള്ളി ഭക്ഷണം കഴിക്കണോ വെള്ളം കുടിക്കണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. തുണി എന്തെങ്കിലും വേണമെന്ന്. പുള്ളി കമ്പിളി പോപ്പൊക്കെ വെക്കുന്ന ഒരു ജോലിയാണ് പുള്ളിയുടെ. അപ്പോൾ പുള്ളി അതുമെല്ലാം വേണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്നു. പാവം മനുഷ്യർ. യാത്രക്കാരെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പക്ഷേ പലർക്കും പോകാൻ പറ്റാത്തതിൻ്റെ ഒരു സ്നേഹമായിരിക്കാം പലവരും ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര റോഡാണ്. നമ്മൾ ഹരിയാന കുറച്ചും കൂടി പോകുന്നതിന് ശേഷം റോഡുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഹരിയാനയിലും കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് സ്ഥലത്ത് റോഡ് പണി നടക്കുന്നുണ്ട്. പക്ഷേ ഈ സൈഡ്, അതായത് പഞ്ചാബിനോട് ചേർന്ന് കിടക്കുന്ന ഹരിയാന ഭാഗം വളരെ നല്ല റോഡാണ് കേട്ടോ. ഒരു ചെറിയ കുഴി പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്രക്കും ക്ലിയർ ആയിട്ടുള്ള റോഡാണ്. റാഷ് ഡ്രൈവിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വളരെ സേഫായിട്ടാണ് എല്ലാവരും വണ്ടി ഓടിക്കുന്നത്. നല്ല സ്നേഹമുള്ള ആൾക്കാരുമാണ്. നമ്മളിപ്പോൾ ശരിക്കും ഹരിയാന പഞ്ചാബ് ഓൾമോസ്റ്റ് ബോർഡറിലാണ് കേട്ടോ. ഓക്കെ ബൈ, താങ്ക് യു. നല്ല സ്നേഹമുള്ള മനുഷ്യനാണ് കേട്ടോ. ഈ നാടോടി സംഘങ്ങളെ നമുക്ക് ഈ റോഡുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. ഇവിടെയും നമ്മൾ കണ്ടു കുറേ. നമ്മൾ ഓടി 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 പഞ്ചാബ് കയറി കേട്ടോ. നമ്മൾ അംബാലയിലാണ് റൂം എടുക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ റൂമിന് നല്ല റെൻറ്റ് കാണുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്ത സ്റ്റേറ്റായ പഞ്ചാബിലേക്ക് നമ്മൾ കടന്നു. പഞ്ചാബ് സ്റ്റേറ്റിൽ കൂടെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിലെ റോഡുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുന്ദരമായിട്ടുള്ള റോഡാണ്. വഴിവെക്കിൽ നല്ല ഹൈറ്റിൽ നിൽക്കുന്ന എന്താ പറയുക, യൂക്കാലി മരങ്ങൾ കാണാം. കുറേ പൂക്കൾ കാണാം. ഉള്ള ചെടികൾ മുഴുവൻ പൂക്കളിട്ട് നിൽക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും മരങ്ങളാണ്. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ പഞ്ചാബ് റോഡിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് റൈറ്റ് സൈഡിൽ വലിയൊരു ബിൽഡിംഗ് കാണുന്നുണ്ടോ? അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സിഖ് അമ്പലമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം പള്ളിയോ അല്ലെങ്കിൽ ഇവരുടെ അമ്പലങ്ങളോ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. കാരണം ഓൾമോസ്റ്റ് കാഴ്ചകളിലെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ പഞ്ചാബ് സ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും ഹെൽമെറ്റ് വെക്കില്ല കേട്ടോ. വെക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇവർക്ക് വെക്കേണ്ട ആവശ്യമില്ല. കാരണം സിഖുകാർക്ക് തലയിക്കിട്ടുള്ളതിൻ്റെ പേരിൽ ഹെൽമെറ്റ് വെക്കണം എന്ന നിർബന്ധം ഈ സ്റ്റേറ്റിലില്ല കേട്ടോ. ഈ സ്റ്റേറ്റിൽ എന്നല്ല, ഒരു സ്റ്റേറ്റിലും പഞ്ചാബികൾക്ക് ഹെൽമെറ്റ് വേണ്ട. ഒരാളും ഇവിടെ ഹെൽമെറ്റ് വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അറ്റം കാണാൻ പറ്റുന്നുണ്ടോ റോഡിൻ്റെ? അവിടെ എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. കമ്പനികളുടെ പുകയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ, കോടയാണോ എന്ന് അറിയാൻ പാടില്ല. നല്ല തണുപ്പുണ്ട്. ശരിക്കും റോഡൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ അറ്റത്ത്. പഞ്ചാബ് പബ്ലിക് ട്രാൻസ്പോർട്ട് കണ്ടോ? പട്ടിയാല എക്സ്പ്രസ്. നമ്മൾ ശരിക്കും പാട്ടിയാല ബോർഡറിലാണ് ഇപ്പോൾ. അതായത് പാട്ടിയാല പോലീസിൻ്റെ ബോർഡുകളാണ് എല്ലാ സ്ഥലങ്ങളിലും കാണാൻ പറ്റുന്നത്. പട്ടിയാല നമുക്കറിയാം, പട്ടിയാല വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് കൃഷി സ്ഥലങ്ങളും ഒക്കെ നിറഞ്ഞൊരു വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് പട്ടിയാല. പഞ്ചാബിലെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ കണ്ട കാഴ്ച നോക്കി. കുളക്കോഴിയാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ വല്ലപ്പോഴും കാണുന്ന സാധനം ഹോട്ടലിലെ വാതിക്കൽ നിൽക്കണ നോക്കി. അത്യാവശ്യം വലിയൊരു കുളക്കോഴി കേട്ടോ. അതുപോലെ തന്നെ കുളക്കോഴി മാത്രമല്ല കേട്ടോ, ഇവിടെ കൊക്ക് വരും. റോഡ് സൈഡാണ്, അതാണ് ഞാൻ എടുത്തു പറയാൻ കാര്യം. കൊക്കുണ്ട്, മാടത്തുണ്ട്, അണ്ണാനുണ്ട്. കണ്ടോ, വലിയ പേടിയൊന്നുമില്ല കേട്ടോ, ഒട്ടും പേടിയില്ല.
വെറുതെ നടക്കുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, പഞ്ചാബിലെ പ്രത്യേകത, ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ബുള്ളറ്റും അതുപോലെ തന്നെ ഹീറോ ഹോണ്ടൻ്റെ ഈ സ്പ്ലെൻഡർ ഇല്ലേ, അതാണ് കേട്ടോ. ഇവിടെ തന്നെ കുറേ ബുള്ളറ്റ് ഇരിക്കേണ്ടത്, അവിടെ ഇരിപ്പുണ്ട്. അതും ബുള്ളറ്റ് ഇവർക്ക് കയ്യിലുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ് കേട്ടോ ഇവർ കാണുന്നത്. അതായത് ഒരു എന്താ പറയുക, ഒരു ആളുടെ കയ്യിൽ ഒരു ബുള്ളറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തലയെടുപ്പായിട്ടാണ് എല്ലാവരും പഞ്ചാബിൽ ഉള്ള ആൾക്കാരൊക്കെ കാണുന്നത് കേട്ടോ. ഞാനൊക്കെ ചെറുപ്പത്തിൽ മദ്രസയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒത്തുള്ളി പോകുമ്പോൾ ഓരോ വീടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറി പോകുമ്പോഴേ കുളത്തിൻ്റെ സൈഡിലൊക്കെയാണ് ഈ സാധനത്തിനെ കണ്ടിട്ടുള്ളൂ ചെറുപ്പത്തിൽ. അതിനുശേഷം ഇതിനൊന്നും കാണാൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കുളക്കോഴിയാണ് പോണത്. കുളക്കോഴി മാടത്തേക്ക് ഇരിക്കുന്നുണ്ടോ? 1 2 ഇതേ മാടത്തേക്ക് സിമ്പിളായിട്ടാണ് ഇരിക്കുന്നത്. ഒരു പേടിയില്ല കേട്ടോ. പിന്നെ കുറേ അണ്ണാന്മാരും ഉണ്ട്. ഹായ്. നിങ്ങൾ കാണുന്നുണ്ടോ ലെഫ്റ്റ് സൈഡിൽ ഒരു വലിയ പള്ളി ഉണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, ശരിക്കും മുസ്ലിം പള്ളി പോലെ തന്നെ ഉണ്ടല്ലേ, പക്ഷെ അത് മന്ദിരമാണ് കേട്ടോ. അതായത് അവരുടെ അമ്പലമാണ്, സിഖ് വിശ്വാസികളുടെ അമ്പലമാണ് കേട്ടോ കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒരു ക്ലോക്ക് ടവർ കണ്ടോ, അതിൻ്റെ മുകളിലും അതേപോലത്തെ ഒരു എന്താ പറയുക, അതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ. ആ പള്ളിയിലും അതുപോലെ തന്നെ ഇവിടെ അമ്പലങ്ങളിലൊക്കെ വെക്കുന്ന ടൈപ്പ് ഒരു ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഇത് കണ്ടോ. നമ്മൾ വരുന്ന വഴിക്ക് UP, ഹരിയാന, ദില്ലിയിലൊക്കെ നല്ല ചൂട് അനുഭവപ്പെട്ടെങ്കിൽ ഇവിടെ വെയിലുണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷെ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല കേട്ടോ. അതായത് ഒരു തണുത്ത കാറ്റാണ് ഈ സ്ഥലങ്ങളിൽ വീശുന്നത്. അതെനിക്ക് തോന്നുന്നത് ഹിമാചലുമായി അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം കേട്ടോ, ചിലപ്പോൾ അങ്ങനെ ഒരു ഫീല് നമുക്ക് കിട്ടാനായിട്ട്. നമ്മുടെ റൈറ്റ് സൈഡിലൊരു പട്ടാളക്കാരുടെ വണ്ടി പോകുന്നുണ്ടോ കേട്ടോ. പട്ടാളക്കാരുടെ വണ്ടിയാണ് കേട്ടോ പോയത്. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു രോമാഞ്ചമാണ്. ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. പട്ടാളക്കാരും അതുപോലെ തന്നെ അവരുടെ വലിയ ലോറികളും ടാങ്കറും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. പഞ്ചാബിലെ കൃഷി സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ സിനിമയിൽ കാണുന്ന അതേ രസത്തിലുള്ള കാഴ്ചക്ക് അത്രയും മനോഹരമായിട്ടുള്ള കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ശരിക്കും അമൃത്സറിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഏകദേശം ഒരു 160-166 കിലോമീറ്റർ ഉണ്ട് അമൃത്സറിലേക്ക്. ഇന്നത്തെ സ്റ്റേ നമുക്ക് അമൃത്സറിലായിരിക്കും. അമൃത്സറിൽ ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട്. അപ്പോൾ അമൃത്സറിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ കേട്ടോ. പഞ്ചാബ് റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജലന്ധർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തി കേട്ടോ. അവിടെ കണ്ടൊരു കാഴ്ചയാണ്, റോഡ് സൈഡിൽ വലിയൊരു ശിവന്റെ പ്രതിമ നോക്കിയേ. ഓരോ ഡിസ്ട്രിക്റ്റ് കഴിയുമ്പോഴും ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. പഞ്ചാബിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളിപ്പോൾ ജലന്ധർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എൻട്രി ചെയ്തു. ഓരോ സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കഴിയുമ്പോഴും അവിടെ പോലീസിൻ്റെ ബാരിക്കേഡ് വെച്ചിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റ് എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ജലന്ധർ, പഞ്ചാബ് ജലന്ധർ അടുത്ത ഒരു പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടോ. 520 രൂപയ്ക്കാണ് അടിച്ചത്. 102.96 കേട്ടോ. പഞ്ചാബിലെ റേറ്റ് 102.96. പഞ്ചാബിലൊരു ഓട്ടോ പോകുന്ന നോക്കിയേ. ഓട്ടോയാണോ ജീപ്പാണോ ഒന്നും മനസ്സിലാവണില്ല. വല്ലാത്ത ടൈപ്പ് ഒരു ഓൾട്രേഷൻ കേട്ടോ. വല്ലാത്ത ടൈപ്പ് ഒരു ഓൾട്രേഷനാണ് നടത്തി വെച്ചേക്കുന്നത് നോക്കിയേ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, പഞ്ചാബിലെ വണ്ടികളെല്ലാം വളരെ നീറ്റാണ് കേട്ടോ. അതായത് കഴുകി തുടച്ച് ഷോറൂം കണ്ടീഷനിലാണ് കേട്ടോ ഇവർ വണ്ടി കൊണ്ടു നടക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സൂക്ഷിക്കുന്നതും വണ്ടി മോഡിഫൈ ചെയ്യുന്നതും അതുപോലെ തന്നെ വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതലുള്ളത് പഞ്ചാബിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അത്രയും മോഡിഫിക്കേഷനാണ് ഇവർ, വണ്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് മോഡിഫിക്കേഷനും അതുപോലെ തന്നെ വണ്ടി ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിലാണ് അവർ കഴുകി കൊണ്ടു നടക്കുന്നത് കേട്ടോ. കണ്ടാ ആർമിയുടെ വണ്ടി പോണോണ്ടോ, കാണുമ്പോൾ ഒരു രോമാഞ്ചം ഉണ്ടോ സത്യം പറഞ്ഞാ. നമ്മൾ അമൃത്സറിലേക്കുള്ള യാത്ര കേട്ടോ. ഇനി ഏകദേശം ഒരു 90 കിലോമീറ്റർ കൂടി ഉണ്ട് അമൃത്സറിലേക്ക്. അമൃത്സർ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതേപോലെ റോഡുകളിൽ ഒരുപാട് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ലോറികളും കാര്യങ്ങളും കാണാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്കറിയാമല്ലോ, അമൃത്സറിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വാഗ ബോർഡറിലേക്കേ ഉള്ളൂ. ശരിക്കും നമ്മൾ രാജ്യത്തിൻ്റെ അതിർത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ടായിരിക്കാം ഇവിടെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. അടുപ്പിച്ചടുപ്പിച്ചുള്ള പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഒരുപാട് ഇതേപോലുള്ള മിലിറ്ററി വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും. അതായത് കാണുമ്പോൾ സത്യം പറഞ്ഞ ഒരു രോമാഞ്ചമാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും ഒരു മനസ്സിന് കുളിർമയുള്ള സന്തോഷമാണ് കേട്ടത്. ജലന്ധറിൽ നിന്ന് അമൃത്സറിലേക്ക് പോകുന്ന വഴി കണ്ട ഒരു കാഴ്ച കേട്ടോ, ഫ്രീഡം സ്ട്രഗിൾ മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു പട്ടാളക്കാരുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു മെമ്മോറിയൽ സംഭവമാണ് കേട്ടോ കാണുന്നത്. വ്യത്യസ്തമായ നല്ല ഭംഗിയുള്ള ബിൽഡിംഗാണ് പണിത് വെച്ചേക്കുന്നത്. അവിടെ ഒരു ബോർഡും കാണാം, ഫ്രീഡം സ്ട്രഗിൾ മെമ്മോറിയൽ. അവിടെയാണ്, ആ ഭാഗത്താണ് അതിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. നമ്മൾ തൽക്കാലം ഉള്ളിലേക്ക് കയറുന്നില്ല, കാരണം ഇതിലും വലിയ കാഴ്ചകൾ നമുക്ക് കാർഗിലും അവിടെ ഇവിടെയൊക്കെ കാണാനായിട്ടുണ്ട്. അപ്പോൾ സമയത്തിൻ്റെ ഒരു അഭാവം മൂലം നമ്മൾ പോവാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ട്രാക്ടറാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കൂടാരമൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നല്ല സുന്ദരമായിട്ടുള്ള രീതിയിലാട്ടോ പഞ്ചാബ് റോഡ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കണ്ട 4 വരി പാതയാണ്. 1, 2, 3, 4 വരിയാണ് പാത വരുന്നത്. അതിൻ്റെ നടുക്കായിട്ട് കുറേ മരങ്ങൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിലാട്ടോ, നല്ല വിശാലമായിട്ടുള്ള റോഡാണ് കേട്ടോ പഞ്ചാബ് അമൃത്സർ റോഡ്. എവിടെ നോക്കിയാലും പച്ചപ്പാട്ടോ, പച്ചപ്പിൻ്റെ കളിയാണ് പഞ്ചാബ്. ഇടത്തോട്ട് നോക്കി കഴിഞ്ഞാൽ കുറേ കൃഷിയിടങ്ങൾ കാണാം, വലത്തോട്ട് നോക്കി കഴിഞ്ഞാൽ കാടുകൾ കാണാം. എല്ലായിടത്തും പച്ചപ്പാട്ടോ. മുമ്പിൽ പോകുന്നൊരു വണ്ടി കണ്ടോ, നിറച്ച ആൾക്കാർ. 2 തട്ടാണ് കേട്ടോ ഉള്ളത്. 2 തട്ടിൽ നിറച്ച ആൾക്കാരെ നോക്കിയേ. നമ്മൾ അമൃത്സറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു 7.5 കിലോമീറ്റർ കൂടെ ഉള്ളൂ, 8 കിലോമീറ്ററിന് അടുത്തുള്ളൂ അമൃത്സറിലേക്ക്. നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. ഒരു ചെറിയ റൂം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷായി എന്തെങ്കിലും ഫുഡും കഴിച്ചിട്ട് നമുക്ക് പയ്യെ പുറത്തേക്ക് ഇറങ്ങാം. അതാണ് പ്ലാന്. നമുക്ക് വലിയൊരു കവാടം കാണാം കേട്ടോ. കവാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ എന്താ പറയുക, കിരീടം പോലത്തെ ഒരു സംഭവം. ഭയങ്കര വലുതാട്ടോ. അമൃത്സർ സിറ്റിയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു വലിയ കവാടമാണെന്ന് വിചാരിക്കുന്നു. ഭയങ്കര സംഭവം കേട്ടോ. ഇവിടെയും പോലീസ് ചെക്കിംഗ് ഉണ്ട്. പോലീസ് ചെക്കിങ്ങും പൊതുവെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എല്ലാ പ്രധാനപ്പെട്ട സിറ്റിയിലേക്ക് കയറുന്നതിന് മുമ്പും ഇറങ്ങുന്നിടത്തും എല്ലാം പോലീസ് ചെക്കിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ നിർത്തിയൊന്നും ചെക്ക് ചെയ്യില്ല കേട്ടോ. ജസ്റ്റ് ഒരു ബാരിക്കേഡ് വെച്ചിട്ടുള്ളൊരു സ്പീഡ് കൺട്രോളർ. നമ്മളങ്ങനെ ഹൈവേന്ന് അമൃത്സർ സിറ്റിയിലേക്കാണ് കടന്നേക്കുന്നത് കേട്ടോ. മുൻപ് പലയിടങ്ങളിലും കണ്ടതുപോലെ തന്നെ അമൃത്സറിലെ ഈ സ്ഥലങ്ങളിലും ബസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ട്രാക്ക് ഉണ്ട്. ആൾക്കാർക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. റോഡിൻ്റെ നടുക്കായിട്ടാണ്. നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ അതേപോലുള്ള ഒരു സംഭവം ഉണ്ടോ. ഈ ട്രാക്കിലൂടെ ബസ് മാത്രമേ പോകാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ അമൃത്സറിലെത്തി കേട്ടോ. റൂമിലെത്തി. റൂം എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ മുംബൈയിലെടുത്ത പോലെ ഡോർമെട്രിയാണ്. 270 രൂപ ഉള്ളൂ കേട്ടോ. നല്ല ഡോർമെട്രിയാണ്, നല്ല വൃത്തിയുണ്ട്. കാണിച്ചു തരാം. ഒരുപാട് ബെഡോട് കൂടിയുള്ളൊരു ഡോർമെട്രി. ഇതാണ് എൻ്റെ ബെഡ് വരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഇതാണ്. പിന്നെ അതെ, അവിടെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. ബാത്റൂമും കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ. 270 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ബെഡിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ കാഴ്ച മുഴുവൻ റോഡ് മേലായിപ്പോയല്ലേ. പ്രത്യേകിച്ച് കണ്ടൻറ് ഒന്നും ഉണ്ടായില്ല, എനിക്കറിയാം. എന്തായാലും കുഴപ്പമില്ല, ഇടയ്ക്കൊരു ചേഞ്ച് നല്ലതല്ലേ. പക്ഷെ നമുക്ക് റോഡിലുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റിയില്ലേ. റോഡ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പലർക്കും ആഗ്രഹങ്ങളില്ലേ. റോഡിലുള്ള കാഴ്ചകൾ കാണണമെന്ന് ഒരുപാട് പേര് എന്നോട് ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇനി വരുന്ന കാഴ്ചകളൊക്കെ ഉഷാറാക്കാം. അമൃത്സറിൽ ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, പോകാനുണ്ട്. പിന്നെ 1-2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ശ്രീനഗർ, കശ്മീരിലേക്കാണ്. ഇത്രയും നാൾ നമ്മൾ ആഗ്രഹിച്ച വലിയ സ്വപ്നങ്ങളിലേക്കാണ് ഇനി കിടക്കാൻ പോകുന്നത്.
അപ്പോൾ അതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി നല്ല നല്ല കാഴ്ചകളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.